Hi friends, welcome to our channel. We are butterflies. Appo nammude innatha video endanu vechale nammle tissue paper konde mullappu undakkan pogayana nalla bhangi undayirunna tissue paperum color mathram madi appo namukku video onnu kandittu varam. Hi, appo nammal innu cheyan pogunna tissue paper vechittulla oru craft aanu adine white color la tissue paperum ഒരു ഓറഞ്ച് കളറുള്ള കളർ പേപ്പർ മാത്രം മതി. പിന്നെ കുറച്ച് കളറും പച്ച കളറുള്ള കളറും ഒരു കത്രി ഇത്രയും മാത്രം മതി. നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാല് ടിഷ്യൂ പേപ്പർ വെച്ചുള്ള മുല്ലപ്പൂവാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആണ് ഇത് വെച്ച് മുല്ലപ്പൂ ചെയ്യാൻ. അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യം നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കണം. അതിനെ നമ്മൾ നാലായിട്ട് ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഇതാണ് ഇവിടെ നമ്മൾ കട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെ കട്ട് ചെയ്യണം. ഇത് നമ്മൾ എടുത്തിട്ട് ഒരെണ്ണം മതി. ഒരു പൂ രണ്ട് പൂ ഉണ്ടാക്കും. ഓരോന്നും നമ്മൾ ഇങ്ങനെ ഒരേ അളവിൽ ആ പൂവിന്റെ വീതിക്കനുസരിച്ച് നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇനി നമ്മളൊരു പെറ്റേണിന്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഒരേ നീളത്തിൽ എല്ലാം കട്ട് ചെയ്യണം. ഇനി ഈ നടുക്കുണ്ടോ, നടുക്ക് അവിടെ കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് ഈ ട്രയാങ്കിൾ പോലെ. ഇതേപോലെ കട്ട് ചെയ്ത് കണ മയ്യ ദേവി ആ കണ്ടു ഇതേപോലെ കട്ട് ചെയ്ത് അങ്ങനെ രണ്ട് സൈഡ് അതേപോലെ കട്ട് ചെയ്ത് തുടങ്ങുന്നു. ഇപ്പൊ രണ്ട് സൈഡിലും കട്ടിട്ട് ഇനി ഇത് തുറന്നു നോക്കാം. ഇതാണ് ഇതിങ്ങനെ ഇട്ട് ഇത് നമുക്കിത് ഒരു പൂ പോലെ ആക്കിയെടുക്കാം. അതിനിങ്ങനെ നമുക്ക് ഇങ്ങനെ തലങ്ങും വിളങ്ങും മടക്കി കൊടുക്കാം. അതേപോലെ ഇങ്ങനെ ഒരു വട്ടത്തിൽ അതിനെ ചുറ്റുന്ന പോലെ ഇങ്ങനെ മടക്കിയെടുക്കാം. ഇന്ന് ദേവുവിന്റെ ജാസ്മിൻ ഫ്ലവർ മേക്കിംഗ് ക്ലാസ് ആണ്. ഹൗ ടു മേക്ക് അല്ലേ ദേവു ജാസ്മിൻ ഫ്ലവർ. ഇത് ടിഷ്യൂ പേപ്പർ. ടിഷ്യൂ പേപ്പർ ഇങ്ങനെ മടക്കും മടക്കി എടുക്കും. ശരിക്കും നല്ലതാണ്. നമുക്ക് രണ്ട് മുളക് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പൈസ കളയണ്ടത് ഒറിജിനൽ മുല്ലപ്പൂ വാങ്ങിച്ചു. ദേവ് ഇതിനു മുമ്പ് ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇനി ദേവ് ഇനി ഇനി എനിക്ക് പൈസ കുറഞ്ഞു കിട്ടും അല്ലേ ദേവ്? ദേവ് പറയത്തില്ലല്ലേ ഇനി മുല്ലപ്പൂ വേണോന്ന്.
അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്താ പോരെ. പക്ഷെ വല്ലയിടത്തും ആരുടെങ്കിലും ഒക്കെ കല്യാണത്തിന് പോകുമ്പോ ശരിക്കും പോകണ്ടേ? ഇതേ ഫ്ലവർ ആയോന്ന് കാണിക്ക്. ഫ്ലവർ നന്നായിട്ടാവും. ഉണ്ടാക്കി ഉണ്ടാക്കി അല്ലേ പഠിക്കുന്നത്? പക്ഷെ നന്നായിട്ട് വന്നിട്ടില്ലേ? അന്നേ അമ്മ നന്നായിട്ട് വന്നോ? ആ വന്നു. ഇനി ഇന്റെ ഈ നടുക്കട്ടോ നമ്മള് കമ്പായിട്ട് മുറിച്ച അവിടെ നമ്മള് കളർ എടുക്കണം. എന്റെയിൽ ഇപ്പൊ ആക്രിലിക് കളർ ഇല്ലാത്തോണ്ട് ഞാൻ ആക്രിലിക് ഞാൻ ഇവിടെ വാട്ടർ കളറാണ് എടുത്തത്, ഗ്രീൻ. അതെന്തുവാ മുല്ലപ്പൂവിന്റെ തണ്ട് അല്ലേ? ഈ ബ്രഷിൽ എടുത്ത ശരിയാത്തില്ല, എന്റെ കയ്യിൽ എടുത്തടിക്ക. എന്റെ കൈ വെള്ളം വറ്റിച്ചിട്ട് രണ്ടെടുത്തു ഇങ്ങനെ എന്റെ രണ്ട് തള വരലിലും ചൂണ്ടി വരലിലും ഞാൻ വറ്റിച്ചിട്ട് ആ നമുക്ക് ആ കമ്മിന്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, ചുരുട്ടി ഇങ്ങനെ കൊടുക്കാം. അപ്പൊ അവിടെ കളർ വരും. അങ്ങനെ ഒരു പൂ റെഡിയായി. ഓക്കെ ഗുഡ്. ഒന്നുകൂടെ കാണിച്ചു അതിന്റെ തണ്ട് ഉൾപ്പെടെ കാണിച്ചു. എന്റെ കയ്യിലോട്ട് എന്താണെന്ന്? ഇത് എന്തിനാന്ന് വെച്ചാല് നമ്മള് ഒരു ചുവപ്പ് പൂ കാണത്തില്ല, അതിന്റെ പേരെന്തായിരുന്നു അമ്മ? പട്ടത്തി കനകാംബരം. പട്ടത്തി കനകാംബരം. കനകാംബരം ഉണ്ടാക്കാനാണ് നമ്മൾ ഈ അതിന്റെ ഇടയ്ക്ക് മുല്ലപ്പൂവിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ മുല്ലപ്പൂ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കെട്ടുന്ന ജോലിയിലേക്ക് പോകാം. അമ്മയാണ് കെട്ടുന്നത്. ഓക്കെ, അപ്പൊ അമ്മയാണ് മുല്ലാക്കി. ഇത്രയും ഉണ്ടാക്കാൻ ഒരു 5 ടിഷ്യൂ പേപ്പർ വേണ്ടി വന്നു. കുറച്ചൊക്കെ ഫാൻ ഇട്ടുകൊണ്ട് പറന്നൊക്കെ പോയി. എന്നാലും കുഴപ്പമില്ല, ഒറിജിനൽ മുല്ലപ്പൂ പോലെ തന്നെയുണ്ട് അല്ലേ അമ്മ? മാടിയിരുന്ന് കെട്ടുവാണ്. അമ്മ ഒരു ഹായ്. ഗോപുരി ഹായ്. ഇത് എനിക്ക് സ്കൂളിൽ വെച്ചോണ്ട് പോകുന്നതായിരിക്കും. ആ ഞാൻ നാളെ സ്കൂളിൽ വെച്ചോണ്ട് പോകും. എന്നിട്ട് എല്ലാവരോടും പറയും ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ മുല്ലപ്പൂവാണ്. ഇനി എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ ഇതേപോലെയുള്ള ക്രാഫ്റ്റ് ഒക്കെ ഇടുന്നതായിരിക്കും അല്ലേ അമ്മ? അമ്മയും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും അല്ലേ? അല്ലേ അമ്മ? ഞാൻ സമ്മതിക്കാൻ വേണ്ടിട്ടല്ലേ നീ വീഡിയോ ഓൺ ചെയ്തിട്ട് അല്ലേ അമ്മ അല്ലേ അമ്മ ചോദിക്കുന്നത്? എനിക്കറിയാം നീ അടവാണ്. അപ്പൊ ഞാൻ അല്ലെന്ന് പറയില്ല എന്നറിയായി. അച്ഛൻ വന്ന് കൊള്ളാം. എന്നാലും നമ്മൾ ഈ തണ്ടിൻ്റെ ഇടക്ക് പച്ച കളർ അടിച്ചു കൊടുത്ത് അരമണിക്കൂർ കൊണ്ട് തീർന്നു അല്ല, എത്രയാണ് ഓർക്കുന്നില്ലേ? ആയി, അച്ഛൻ കൊണ്ടുവന്നു. സാമ്പ്രാണിയാ? ഏത്തപ്പഴം മതിയായിരുന്നു. സമയം എടുക്കും ഇത് കെട്ടാൻ. ഭയങ്കര കെയർഫുള്ളി ആയിട്ട് കെട്ടണം.
അടുപ്പിച്ച് കെട്ടണം. നമ്മള് പൂ കെട്ടുന്ന പേപ്പറാണ്. ഭയങ്കര കെയർഫുള്ളി ആയിരിക്കണം, ഇല്ലേ പൂവൊക്കെ ചളിങ്ങി നാശമായി പോവും അല്ലേ അമ്മ. എനിക്ക് നാളെ സ്കൂളിൽ വെച്ചുകൊണ്ട് പോകാൻ കൊതിയായിട്ട് വയ്യ. ഉറങ്ങുന്നു കളിയാക്കുന്നത്. രണ്ടിനകത്ത് കുറച്ചുകൂടെ കളറ് പറ്റാനുണ്ട്, ഞാൻ പറ്റിക്കാം. ബ്രഷ് എടുത്ത് തേച്ചാവത്തില്ല, കൈ തന്നെ എടുത്ത് തേക്കുന്നു. ഇങ്ങനെ രണ്ട് കയ്യിലും എടുത്തിട്ട്, അയ്യോ ഏത് മുല്ലപ്പൂവായിരുന്നു അതെടുത്ത് അമ്മക്ക് അല്ല ചെയ്ത് തന്നെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇതേപോലെ തന്നെ റെഡും ഉണ്ടാക്കിയെടുത്തു. അത് നമ്മൾ കളർ പേപ്പർ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. പക്ഷെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഡേ കയ്യും. നല്ല ഭംഗിയില്ലേ, പ്യുർ വൈറ്റ് ഇങ്ങനെ ശരിക്കും ഭംഗിയുണ്ട്. ഇനി നമുക്കിത് കെട്ടിയിട്ട് മുഴുവനും കെട്ടിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു ചെറിയ ഇൻ്റർവെൽ എടുക്കാം, പോപ്കോൺ കഴിക്കാം. പൊട്ടിക്ക് പോകൂ. ഞാൻ പൊട്ടിക്കാം, നമുക്ക് കത്രി കൊണ്ട് കുത്തി പൊട്ടിക്കാം. അയ്യോ ഓക്കെ, ആ മൊത്തം കട്ടി കണ്ടില്ലേ. നമുക്കിത് കഴിക്കാം. ഞാൻ ആദ്യം തന്നെ ഫസ്റ്റ് ഞാൻ തന്നെ ട്രൈ ചെയ്യാം. സോസ് ഇട്ടതാണ്, ടിഷ്യൂ പേപ്പറും ഈ പച്ച കളറും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇഷ്ടപ്പെടുക. അപ്പൊ നമ്മുടെ പൂവൊക്കെ കെട്ടി റെഡിയായി. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നൊരു ബൈ ബൈ.